Hello guys, welcome to Half Page Academy. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് സ്ട്രെങ്ത് ഓഫ് മെറ്റീരിയലിന്റെ ബാക്കി ക്വസ്റ്റ്യൻസ് ആണ്. ഓൾറെഡി നമ്മൾ 5 ക്വസ്റ്റ്യൻ നോക്കി, അത് കാണാത്തവർ ആദ്യം അത് കാണുക. ഓക്കെ, നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. സിക്സ്ത് ക്വസ്റ്റ്യൻ എന്താണ്? ദ മാക്സിമം വാല്യൂ ഓഫ് പോയിസൺസ് റേഷ്യോ ഫോർ ആൻ ഇലാസ്റ്റിക് മെറ്റീരിയൽ എന്നാണ് ചോദിച്ചിരുന്നത്. അപ്പോൾ ഇതൊക്കെ ബേസിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. പോയിസൺ റേഷ്യോ എന്ന് പറയുമ്പോൾ എന്താണ്? മൈനസ് ലാറ്ററൽ സ്ട്രെയിൻ ബൈ ലോങ്കിറ്റ്യൂഡിനൽ സ്ട്രെയിൻ. അത് നമുക്ക് അറിയുന്നതാണ്. അതേപോലെ അതിന്റെ മാക്സിമം ലിമിറ്റ്, മിനിമം ലിമിറ്റ് എത്രയാണ്? 0 ആണ്. 0 to 0.5 വരെ വേരി ചെയ്യും. ഓക്കെ, അതേപോലെ ഹ്യൂമൻ ടിഷ്യൂയുടെ ചില കേസസിൽ പോയിസൺ റേഷ്യോ എന്താണ്? നെഗറ്റീവ് വരാറുണ്ട്. ഓക്കെ, അപ്പം ഈ കേസസ് നമ്മുടെ എക്സാം പോയിന്റ് ഓഫ് വ്യൂ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് പോയിന്റ് ഓഫ് വ്യൂ നമ്മൾ നോക്കുകയാണെങ്കിൽ എന്താണ് ആൻസർ ആയിട്ട് വരുന്നത്? പോയിസൺ റേഷ്യോ എന്ന് പറയുമ്പോൾ 0.5 ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഓക്കെ, പോയിസൺ റേഷ്യോയുടെ ഡെഫിനേഷൻ ഇമ്പോർട്ടന്റ് ആയിട്ട് ശ്രദ്ധിക്കണം. അതേപോലെ n നമ്പർ ഓഫ് ഉണ്ട്, കോർക്കിന്റെ എത്രയാണ് അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം കോർക്കിന്റെ 0 ആണ്. അതേപോലെ n നമ്പർ ഓഫ് പോയിസൺ റേഷ്യോന്റെ വേരിയന്റ് വരാറുണ്ട്. അപ്പം അതൊക്കെ നിങ്ങൾ പഠിച്ചിട്ട് ആൻസർ ചെയ്യുക. ഓക്കെ, അറ്റ് പ്രസന്റ്ലി എന്താണ് ആൻസർ? 0.5. മാക്സിമം റേഞ്ച് എത്രയാണ്? 0.5 ആണ് റേഞ്ച്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമ്മളൊക്കെ നോക്കാം. എന്താണ് ക്വസ്റ്റ്യൻ? 2 meter long axially loaded mild steel rod of 8 mm diameter exhibit the load displacement P ഡിഫ്ലക്ഷൻ ഡിസ്പ്ലേസ്മെന്റ് ആണ്, അതേപോലെ ബിഹേവിയർ ആസ് ഷോൺ ഇൻ ദ ഫിഗർ. ഓക്കെ, അപ്പോൾ ഫിഗറിൽ കാണിച്ചിട്ടുണ്ട്. ഓക്കെ, ഫിഗറിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്, ഡിസ്പ്ലേസ്മെന്റ് കാണിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇതിന്റെ കൂടെ നമുക്ക് പ്ലോട്ട് ചെയ്യേണ്ടി വരും. ഏകദേശം 2 ആയിട്ട് വരും. ഓക്കെ, അപ്പം നമുക്ക് എന്താണ്? ലോഡ് തന്നിട്ടുണ്ട്, അതേപോലെ ഡിസ്പ്ലേസ്മെന്റ് തന്നിട്ടുണ്ട്. നമുക്ക് എന്താണ് കണ്ടുപിടിക്കേണ്ടത്? അസ്യൂം ദ ഈൽഡ് സ്ട്രെസ് ഓഫ് സ്റ്റീലിന്റെ അസ്യൂം ചെയ്യണം. ഈൽഡ് സ്ട്രെസ് എത്രയാണ്? 250 MPa ആണ്. അതേപോലെ കോംപ്ലിമെന്ററി സ്ട്രെയിൻ എനർജി സ്റ്റോർഡ് ഇൻ ബാർ അപ് ടു ഇറ്റ്സ് ലീനിയർ ഇലാസ്റ്റിക് ബിഹേവിയർ വിൽ ബി എത്രയാണെന്നാണ് ചോദിച്ചേക്കുന്നത്. ഓക്കെ, അപ്പൊ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ജനറലി വരാറ്, പക്ഷേ ഇത് സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് എന്താണ് ചോദിച്ചേക്കുന്നത്? കോംപ്ലിമെന്ററി സ്ട്രെയിൻ എനർജി ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, അപ്പൊ നമ്മൾ ഏത് ഏരിയയാണ് കണ്ടുപിടിക്കേണ്ടത്? ഈ ഒരു ഏരിയയാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, ഈ ഒരു ഏരിയയുടെ ജസ്റ്റ് നമുക്ക് കണ്ടുപിടിച്ചാൽ മാത്രം മതി, നമുക്ക് ആൻസർ കിട്ടും. ഓക്കെ, കോംപ്ലിമെന്ററി സ്ട്രെയിൻ എനർജി ആണ് കണ്ടുപിടിക്കുന്നത്. ഓക്കെ, നമുക്ക് ഇവിടെ കാൽക്കുലേഷൻ ചെയ്യാം. എന്താണ് സ്ട്രെയിൻ എനർജിയുടെ ഫോർമുല? നമുക്കറിയാം. എന്താണ് ഫോർമുല? ഹാഫ് ഇൻറ്റു സ്ട്രെസ് ഇൻറ്റു സ്ട്രെയിൻ. ഓക്കെ, ഞാൻ ഇവിടെ ഈ സൈഡിൽ വരയ്ക്കാം കുറച്ച്. ഓക്കെ, സ്ട്രെയിൻ എനർജി എന്ന് പറയുമ്പോൾ എന്താണ് ഫോർമുല? ഹാഫ് ഇൻറ്റു സ്ട്രെസ് ഇൻറ്റു സ്ട്രെയിൻ ഇൻറ്റു വോള്യൂം. ഓക്കെ, അപ്പൊ എന്താണ് ഇവിടെ സ്ട്രെസ് വരുന്നത്? 250 MPa. അപ്പോൾ എത്രയാണ്? 250 MPa. ഓക്കെ, ഇൻറ്റു സ്ട്രെയിൻ എത്രയാണ്? സ്ട്രെയിൻ നമുക്കറിയാം. സ്ട്രെസ് യങ്സ് മോഡുലസ് എന്ന് പറയുമ്പോൾ സ്ട്രെസ് ബൈ സ്ട്രെയിൻ ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് സ്ട്രെസ് ബൈ സ്ട്രെയിൻ എഴുതാൻ പറ്റും. ഓക്കെ, അപ്പോഴെങ്ങനെയാണ് വരുന്നത്? സ്ട്രെയിൻ ആണ് ചോദിക്കുന്നത്. ചേഞ്ച് ഇൻ ലെങ്ത് ബൈ ഒറിജിനൽ ലെങ്ത്. ഓക്കെ, സ്ട്രെസ് ബൈ സ്ട്രെയിൻ. അപ്പോൾ ചേഞ്ച് ഇൻ ലെങ്ത് എന്ന് പറയുമ്പോൾ എത്രയാണ് പറഞ്ഞിട്ടുള്ളത്? ഡിഫ്ലക്ഷൻ തന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഡിഫ്ലക്ഷൻ ആണ്. ഓക്കെ, ഈ ഒരു ഡിഫ്ലക്ഷൻ ആണ് തന്നിട്ടുള്ളത്. ഈ ഒരു ഡിഫ്ലക്ഷൻ എത്രയാണ്? 2 ആണ്. ഓക്കെ, ചേഞ്ച് ഇൻ ലെങ്ത് ബൈ ഒറിജിനൽ. അപ്പോൾ ഞാൻ ആദ്യം ഫോർമുല എഴുതാം. ചേഞ്ച് ഇൻ ലെങ്ത് ബൈ ഒറിജിനൽ ലെങ്ത് ഇൻറ്റു വോള്യൂം. ഓക്കെ, ഇൻറ്റു വോള്യൂം. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് സ്റ്റെപ്പിൽ ഞാൻ എഴുതാം. ഹാഫ് ഇൻറ്റു 250 ഇൻറ്റു ചേഞ്ച് ഇൻ ലെങ്ത് എത്രയാണ്? 2. ഡിഫ്ലക്ഷൻ ആണ്. ഓക്കെ, ഡിസ്പ്ലേസ്മെന്റ് ആണ്. 2 ബൈ ഒറിജിനൽ ലെങ്ത് എത്രയാണ്? 2 ഇൻറ്റു 10⁻3. ഓക്കെ, 2 മീറ്റർ ആണ്. സോ അതിനെ നമ്മൾ കൺവേർട്ട് ചെയ്യുകയാണ്. ഓക്കെ, mm കൺവേർട്ട് ചെയ്യുമ്പോൾ 2 ഇൻറ്റു 10⁻3 ഇൻറ്റു എത്രയാണ്? വോള്യൂം എത്രയാണ്? നമ്മുടെ മൈൽഡ് സ്റ്റീൽ ആണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ എത്രയാണ് നമ്മൾ അതിന്റെ വോള്യൂം നമ്മൾ കണ്ടുപിടിക്കണമെങ്കിൽ 5/4 ഇൻറ്റു എത്ര ആണ് അതിന്റെ റോഡ്? 8 mm. ഓക്കെ, 5/4 ഇൻറ്റു 8² ഇൻറ്റു എന്ത് ചെയ്യണം? ഇൻറ്റു ലെങ്ത് എത്രയാണ്? 2 ഇൻറ്റു 10⁻3. ഇത് മനസ്സിലായാലും ഇത് നമ്മുടെ വോള്യൂം ആണ്. ഓക്കെ, ഏരിയ ഇൻറ്റു നമ്മുടെ ലെങ്ത് ആണ് നമ്മുടെ വോള്യൂം. ഇത് നമ്മുടെ ഏരിയ ആണ്. ഇത് നമ്മുടെ ഏരിയ ആണ്. അതേപോലെ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ടോട്ടൽ ലെങ്ത് ആണ്. മനസ്സിലായില്ലെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് ആൻസർ കിട്ടും. എന്താണ് നമ്മൾ കാൽക്കുലേഷൻ ചെയ്യേണ്ടത്? കാൽക്കുലേഷൻ ചെയ്യുമ്പോൾ നമുക്ക് ആൻസർ കിട്ടും. നോക്കാം. അപ്പോൾ കാൽക്കുലേഷൻ നിങ്ങൾ കാൽക്കുലേറ്റർ യൂസ് ചെയ്തിട്ട് നമ്മൾ കാൽക്കുലേഷൻ ചെയ്യുക. പൈ ഉണ്ട്, അതേപോലെ 8ന്റെ സ്ക്വയർ ഉണ്ട്. അപ്പോൾ ഇത്രയും കൺഫ്യൂഷൻ ആയിട്ട് കാൽക്കുലേഷൻ ഇത്ര ടഫ് ആവില്ല. പക്ഷേ ഈ ഒരു ഫോർമുല ഇമ്പോർട്ടന്റ് ആയിട്ട് PSC ചോദിക്കാൻ സാധ്യതയുണ്ട്. എന്താണ്? സ്ട്രെയിൻ എനർജി ഈസ് ഈക്വൽ ടു ഹാഫ് ഇൻറ്റു സ്ട്രെസ് ഇൻറ്റു സ്ട്രെയിൻ ഇൻറ്റു വോള്യൂം. അത് ഇമ്പോർട്ടന്റ് ആയിട്ട് ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോൾ കാൽക്കുലേഷൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഇത്രയും ആൻസർ കിട്ടുമായിരിക്കും. ഓക്കെ, നിങ്ങൾ കമന്റ് ചെയ്ത് അറിയിക്കുക എത്രയാണ് നിങ്ങളുടെ ആൻസർ കിട്ടുന്നതെന്ന്. ഓക്കെ, ഇത്ര ആൻസർ കിട്ടുമായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. മനസ്സിലായല്ലോ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? തേർഡ് ക്വസ്റ്റ്യൻ എന്താണ്? ആൻ ഇലാസ്റ്റിക് ഐസോട്രോപിക്
body is subjected to hydrostatic state of stress as shown in the figure. For no change in volume to occur, what should be the Poisson's ratio? Sorry, what should be its Poisson's ratio? Okay, അപ്പോൾ ഒരു മെറ്റീരിയൽ തന്നിട്ടുണ്ട്, എക്സ് വൈ ആക്സിസും എക്സ് ആക്സിസും നമുക്ക് സ്ട്രെസ് തന്നിട്ടുണ്ട്, നമുക്ക് ആൻസർ കണ്ടുപിടിക്കണം. ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ? ഓക്കെ, ഓപ്ഷൻ ഉണ്ട്. എന്തൊക്കെയാണ് ഓപ്ഷൻ? 0 ഉണ്ട്, അതേപോലെ 0.25 ഉണ്ട്, 0.5 ഉണ്ട്, അതേപോലെ 1 നമുക്ക് ആൻസർ ആയിട്ട് തന്നിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ക്വസ്റ്റ്യൻ റീഡ് ചെയ്ത് നോക്കാം. എന്താണ് നമുക്ക് ക്വസ്റ്റ്യൻ ഉദ്ദേശിച്ചത് നമുക്ക് നോക്കാം. ഫോർ എൻ ഇലാസ്റ്റിക് ഐസോട്രോപിക് മെറ്റീരിയൽ ആണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ഹൈഡ്രോസ്റ്റാറ്റിക് ഫോഴ്സ്, ഹൈഡ്രോസ്റ്റാറ്റിക് സ്റ്റേറ്റ് ഓഫ് സ്ട്രെസ് ആയതുകൊണ്ട് ഹൈഡ്രോസ്റ്റാറ്റിക് സ്റ്റേറ്റ് തന്നിട്ടുണ്ട്. ഇവിടെ ഇമ്പോർട്ടന്റ് ആയിട്ട് പോയിന്റ് എന്താണ്? നോ ചേഞ്ച് ഇൻ വോള്യൂം നമുക്ക് തന്നിട്ടുണ്ട്. നോ ചേഞ്ച് ഇൻ വോള്യൂം. ഓക്കെ, അപ്പൊ ചേഞ്ച് ഇൻ വോള്യൂം എത്രയാണ്? ചേഞ്ച് ഇൻ വോള്യൂം ഈക്വൽ ടു 0. ഓക്കെ, ചേഞ്ച് ഇൻ വോള്യൂം അല്ലെങ്കിൽ വോള്യൂമെട്രിക് സ്ട്രെയിൻ എന്ന് പറയുമ്പോൾ എത്രയാണ്? 0 ആണ് വരുന്നത്. അപ്പോൾ ആ ഫോർമുല നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ട് ശ്രദ്ധിക്കണം. വോള്യൂമെട്രിക് സ്ട്രെയിനിന്റെ ഫോർമുല എത്രയാണ്? വോള്യൂമെട്രിക് സ്ട്രെയിനിന്റെ ഫോർമുല എന്ന് പറയുമ്പോൾ σ1 + σ2 + σ3 ഡിവൈഡഡ് ബൈ E into 1 minus 2 mu. ഓക്കെ, ഞാനിവിടെ ഈ സൈഡിൽ എഴുതാം കേട്ടോ. ഈ കാൽക്കുലേഷൻ ഇങ്ങോട്ട് σ1 volumetric strain, σ1 + σ2 + σ3 into 1 minus 2 mu divided by Young's modulus. ഓക്കെ, അപ്പം വോള്യൂമെട്രിക് സ്ട്രെയിൻ എത്രയാണ്? വോള്യൂമെട്രിക് സ്ട്രെയിൻ ഇവിടെ 0 ആണ്. ഓക്കെ, വോള്യൂമെട്രിക് സ്ട്രെയിൻ 0 ആകുമ്പോൾ എന്താണ് വരുന്നത്? വോള്യൂമെട്രിക് സ്ട്രെയിൻ 0 ആകുമ്പോൾ ഈ 0 ആകും. അതേപോലെ 1 minus 2 mu ഇൻറ്റു ഇവിടെ എന്താണ് തന്നിട്ടുള്ളത്? ഫോർ ഐസോട്രോപിക് മെറ്റീരിയൽ ആണ് തന്നിട്ടുള്ളത്. ഐസോട്രോപിക് മെറ്റീരിയൽ ആകുമ്പോൾ എന്താണ്? σ1 = σ2 = σ3 എന്താണ് വരും? സിഗ്മ ആയിട്ട് വരും. ഓക്കെ, σ1 σ2 σ1 = σ2 = σ3 = സിഗ്മ ആയിട്ട് വരും. ഓക്കെ, അപ്പോൾ ഇതെല്ലാം സിഗ്മ ആയിട്ട് വരും. ഓക്കെ, ഇൻറ്റു സിഗ്മ = 0 മനസ്സിലായല്ലോ? വോള്യൂമെട്രിക് സ്ട്രെയിൻ ആണ് നമ്മുടെ 0 വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് നമ്മൾ ഫുൾ ആയിട്ട് ചെയ്യുമ്പോൾ എന്താണ് വരുന്നത്? 1 = 2 mu എന്ന് വരും. 1 = 2 mu എന്ന് വരും. അതേപോലെ mu എന്ന് പറയുമ്പോൾ എന്താണ്? 1/2. 1/2 എന്ന് പറയുമ്പോൾ 0.5 എന്ന ആൻസർ കിട്ടും. അപ്പോൾ ആൻസർ ഏതാണ്? 0.5. 0.5 എന്ന് പറയുമ്പോൾ ഏത് ഓപ്ഷനാണ്? സി ഓപ്ഷനാണ് കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ. ഓക്കെ, സി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? ഐസോട്രോപിക് മെറ്റീരിയൽ നമ്മൾ ശ്രദ്ധിക്കണം. അതേപോലെ നോ ചേഞ്ച് ഇൻ വോള്യൂം ചേഞ്ച് ശ്രദ്ധിക്കണം. അതേപോലെ ഈ ഫോർമുല വോള്യൂമെട്രിക് സ്ട്രെയിനിന്റെ ഫോർമുല σ1 σ2 into 1 minus 2 mu by Young's modulus. ആ ഫോർമുല നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ട് ശ്രദ്ധിച്ച് നമുക്ക് ഈ ആൻസർ എളുപ്പത്തിൽ കിട്ടും. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ് പറഞ്ഞിട്ടുള്ളത്? എ റിജിഡ് ബാർ ഈസ് സസ്പെൻഡഡ് ബൈ 3 റോഡ്സ്. 3 റോഡാണ് സസ്പെൻഡഡ് ആവുന്നത്. മെയ്ഡ് ഓഫ് ദ സെയിം മെറ്റീരിയൽ ആണ് ആസ് ഷോൺ ദ ഫിഗർ. ദ ഏരിയ ആൻഡ് ലെങ്ത് ഓഫ് ദ സെൻട്രൽ റോഡ് ആർ എത്രയാണ്? 3L ആണ് ആൻഡ് L ആണ്. ഓക്കെ, സോറി 3A ആണ്. ഏരിയ തന്നിട്ടുണ്ട്, അതേപോലെ ലെങ്ത് തന്നിട്ടുണ്ട് L റെസ്പെക്റ്റീവ്ലി. വൈൽ ദാറ്റ് ഓഫ് ദ 2 ഔട്ടർ റോഡ്സ് ആർ, ഔട്ടർ റോഡ്സ് എത്ര തന്നിട്ടുണ്ട്? 2A ആൻഡ് 2L തന്നിട്ടുണ്ട്. ഓക്കെ, റെസ്പെക്റ്റീവ്ലി. ഇഫ് ഡൗൺവേർഡ് ഫോഴ്സ് ഓഫ് 50 kN ഈസ് അപ്ലൈ, ഡൗൺവേർഡ് ഫോഴ്സ് തന്നിട്ടുണ്ട്, കാണിച്ചിട്ടുണ്ട്. എത്രയാണ്? 50 kN ആണ് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്ലൈ ആയിക്കൊണ്ടിരിക്കുന്നത് 50 kN ആണ്. ഓക്കെ, ഈസ് അപ്ലൈഡ് ടു ദ റിജിഡ് ബാർ ആണ്, അത് ശ്രദ്ധിക്കണം. ഓക്കെ, റിജിഡ് ബാർ ആണ്. അപ്പോൾ ഡിഫ്ലക്ഷൻ എന്താണ്? ഡിഫ്ലക്ഷൻ രണ്ടിന്റെയും എല്ലാത്തിന്റെയും സെയിം ആയിരിക്കും. നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ട് ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പം റിജിഡ് ബാർ ആണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, റിജിഡ് ബാർ. ഓക്കെ, റിജിഡ് ബാർ, ദ ഫോഴ്സസ് ഇൻ ദ സെൻട്രൽ ആൻഡ് ഈച്ച് ഓഫ് ദ ഔട്ടർ റോഡ് വിൽ ബി എത്രയായിരിക്കും? 16.67 ആണോ? 30 and 15 kN ആണോ? 30 and 10 kN ആണോ? 21.4 ആണോ? അതോ ആൻഡ് 14.3 ആണോ? നമ്മൾ പോസ് ഞാൻ പറഞ്ഞ പോലെ എല്ലാ ക്വസ്റ്റ്യനും നിങ്ങൾ ആദ്യം കാണുമ്പോൾ പോസ് ചെയ്യുക, ചെയ്ത് നോക്കുക, എന്നിട്ട് മാത്രം ഫുള്ള് കാണുക. ഓക്കെ, നമുക്ക് സോൾവ് ചെയ്യാം. അപ്പോൾ എന്താണ് നമുക്ക് കൺസിഡറേഷൻ നമ്മൾ ചെയ്തിട്ടുള്ളത്? സിമ്പിൾ ആയിട്ട് നമുക്ക് ഇതിനെ നമുക്ക് ആദ്യം എളുപ്പമാക്കാം. എങ്ങനെയാണ് എളുപ്പമാക്കുന്നത്? ഇത് നമുക്ക് P2, ഇതും P2, രണ്ടും സെയിം റോഡാണ്, സെയിം ലെങ്ത് ആണ്. അപ്പോൾ അത് രണ്ടിന്റെയും ലെങ്ത് എത്ര ആയിരിക്കും? P2 ആയിരിക്കും. ഓക്കെ, അതേപോലെ ഇതിന്റെ ഞാൻ P1 എന്ന് കാണിക്കണം. ഓക്കെ, P1 ഉണ്ട്, അതേപോലെ P2 ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് സിമ്പിൾ ആയിട്ട് എന്ത് എഴുതാൻ പറ്റും? ഇക്വേഷൻ പോയിന്റ് ഓഫ് വ്യൂല് ഇത് ഞാൻ ഇവിടെ സൈഡിലോട്ടാക്കാം. ഇക്വേഷൻ പോയിന്റ് ഓഫ് വ്യൂല് നമുക്ക് എന്ത് എഴുതാൻ പറ്റും? 2P2 + P1 = എത്രയാണ്? 50. ക്ലിയർ ആണല്ലോ? സിമ്പിൾ ആണല്ലോ? 2P1 നമ്മൾ ആഡ് ചെയ്യുകയാണ്, പ്ലസ് 2P2 + P1 = 60. ഇത് നമ്മുടെ ഇക്വേഷൻ നമ്പർ 1.
ഓക്കെ, ഇക്വേഷൻ നമ്പർ 1. സെക്കൻഡ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്, നമ്മുടെ എന്താണ് റിജിഡ് ബോഡിയാണ് അല്ലെ, റിജിഡ് ബോഡിയാണ്. റിജിഡ് ബോഡി ആകുമ്പോൾ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, റിജിഡ് ബോഡി ആകുമ്പോൾ ഡിഫ്ലക്ഷൻ എന്താണ് സെയിം ആണ്. അപ്പോൾ ഡിഫ്ലക്ഷൻ 1ന്റെയും 2ന്റെയും P1ന്റെയും അതേപോലെ P2ന്റെയും ഡിഫ്ലക്ഷൻ എന്തായിരിക്കും, സെയിം ആയിരിക്കും. അപ്പോൾ എന്താണ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും, നമുക്ക് എളുപ്പമായിരിക്കും, കാൽക്കുലേഷന് എളുപ്പം. എന്താണ് നമ്മൾ ഫോർമുല ഡയറക്റ്റ് അപ്ലൈ ചെയ്താൽ മതി. എന്താണ് ഫോർമുല, PL/AE. ഓക്കെ, P1L/AE is equal to P2L2/A2 into E. ഓക്കെ, അതിനെ 2 തന്നെ എഴുതാം, രണ്ട് എല്ലാത്തിനെ വേരി ചെയ്യണം. ഓക്കെ, യങ്സ് മോഡുലർ സെയിം ആണ്, A2 into E. ഇതാണ് നമ്മുടെ ഫോർമുല വരുന്നത്. അതായത് ജസ്റ്റ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മതി, നമുക്ക് ആൻസർ കിട്ടും. എന്താണ് അപ്പോൾ ഇവിടെ ക്വസ്റ്റ്യനിൽ തന്നിട്ടുള്ളത് എന്താണ്, ഇവിടെ എന്താണ് തന്നിട്ടുള്ളത്, സെൻട്രൽ റൂട്ട് ഓഫ് 3A and L. ഓക്കെ, P1 ആണ് തന്നിട്ടുള്ളത് സെൻട്രൽ റൂട്ട് ഓഫ് 3A and L. ഓക്കെ, അപ്പോൾ P1 P-നെ P തന്നെ എഴുതുവാണ് ബൈ L, P1 L-നെ L തന്നെ എഴുതുവാണ്. അതേപോലെ ഏരിയ എത്രയാണ്, 3 ടൈംസ് ഓഫ് A. ഓക്കെ, ഇൻടു യങ്സ് മോഡുലസ് ഈക്വൽ ടു P2 എത്രയാണ്, P2ന്റെ നമ്മൾ നോക്കുവാണെങ്കിൽ 2A. P2നെ ഇതുപോലെ എഴുതി, L-ന്റെ എത്രയാണ് 2L ആണ്. അതേപോലെ A എത്രയാണ് 2A ആണ്. അതേപോലെ യങ്സ് മോഡുലസ് എത്രയാണ്, E ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇനി ക്യാൻസൽ ഔട്ട് ചെയ്യാൻ മതി. 2 ക്യാൻസലായി, അതേപോലെ L-ഉം ക്യാൻസലായി, E ക്യാൻസലായി, A ക്യാൻസലായി. അപ്പോൾ നമുക്ക് എന്താണ് കിട്ടുന്നത്, ഇവിടെ നമുക്ക് കിട്ടും എന്താണ്, P1 ഈക്വൽ ടു thrice ഓഫ് P2. ഓക്കെ, P1 ഈക്വൽ ടു thrice ഓഫ് P2 എന്ന് നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ അറിയാം, ഫസ്റ്റ് ഇക്വേഷൻ നമുക്ക് മനസ്സിലാവുന്നത് 2P plus P1 plus P1 is equal to 50. അപ്പോൾ നമുക്ക് അതിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മതി. ഇവിടെ ഞാൻ എഴുതാം, രണ്ട് ഇക്വേഷൻ എഴുതാം. 2P2 plus P1 equal to 50. ഇതിൽ ജസ്റ്റ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ നമുക്ക് ആൻസർ കിട്ടും. ഓക്കെ, P1 is equal to എത്രയാണ്, 3P2 ആണ്. P1 is equal to 2P2 plus 3P2 is equal to 50. അപ്പോൾ P2ന്റെ വാല്യൂ എത്രയാണ്, ഇത് 5P2 ആകും. 5 is equal to 50. അപ്പം P2ന്റെ വാല്യൂ എത്രയാകും, 10 ആകും. ഓക്കെ, P2 10 ആണെങ്കിൽ P1 എത്രയാകും, ഫ്രം ഇക്വേഷൻ ദിസ് P1 എന്ന് പറയുമ്പോൾ 30 ആകും. ഓക്കെ, അപ്പോൾ ആൻസർ എത്രയാണ്, 30യും അതേപോലെ 10ഉം. 30യും 10ഉം ഏത് ഓപ്ഷൻ ആണെന്ന് നമുക്ക് നോക്കാം. 30-10 നമ്മുടെ സി ഓപ്ഷൻ ആണ്. ഓക്കെ, 30-10 മനസ്സിലായല്ലോ, ക്ലിയർ ആണല്ലോ. ബിക്കോസ് നമ്മൾ ആദ്യം എന്താണ് ചെയ്യേണ്ടത്, സിമ്പിൾ ആയിട്ട് നമുക്ക് ബാർ നോക്കണം, റിജിഡ് ബാർ ആണ്. അപ്പോൾ P2 plus P1 നമ്മൾ എത്ര ലോഡാണ് ആക്ട് ആവുന്നത് അതിന്റെ ഇക്വലന്റ് ചെയ്യണം. ഫസ്റ്റ് ഇക്വേഷൻ നമുക്ക് കിട്ടും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കണം, റിജിഡ് ബാർ ആണെങ്കിൽ എന്തെങ്കിലും ഓപ്ഷൻ തരും, റിജിഡ് ബാർ ഓപ്ഷൻ എന്തായാലും തരും ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ്. ഓക്കെ, അപ്പോൾ റിജിഡ് ബാർ ആണെങ്കിൽ ഡിഫ്ലക്ഷൻ സെയിം ആണ്. ഡിഫ്ലക്ഷൻ സെയിം ആണെങ്കിൽ PL/AE ജനറൽ ഫോമിൽ നമ്മൾ അപ്ലൈ ചെയ്യണം. ജസ്റ്റ് അതിന്റെ ക്രോസ് സെക്ഷനും അതിന്റെ ലെങ്ത്തും വേരി ചെയ്യുന്നോ ഇല്ലയോ നോക്കണം. അത് നമുക്ക് പ്രോപ്പർ ആയിട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് സെക്കൻഡ് ഇക്വേഷൻ കിട്ടും. സെക്കൻഡ് ഇക്വേഷനും ഫസ്റ്റ് ഇക്വേഷനും കൂടെ ഇക്വേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് P1ഉം P2ഉം കിട്ടും. എത്രയാണ് P1ഉം P2 ഇവിടെ കിട്ടിയത്, 30 and 10. ഓക്കെ, അപ്പോൾ ആൻസർ എന്ന് പറയുമ്പോൾ എത്രയാണ്, സി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്. സി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഓക്കെ ആണല്ലോ. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ് പറയുന്നത് നമുക്ക് നോക്കാം. A metal bar of length 100 mm is inserted between two rigid supports and its temperature is increased by 10 degrees Celsius. If the coefficient of thermal expansion is 12 into 10 raised to minus 6 per degree Celsius, the Young's modulus is 2 into 10 raised to 5 MPa. The stress in the bar is 0 ആണോ, 12 MPa ആണോ, 24 MPa ആണോ, 2400 MPa ആണോ? ഏതാണ് ആൻസർ? നിങ്ങൾ പോസ് ചെയ്തിട്ട് ഒന്ന് ആൻസർ ചെയ്ത് നോക്കി, അല്ലെങ്കിൽ പോസ് ചെയ്തിട്ട് നിങ്ങൾ കമന്റ് ചെയ്താലും നല്ലതായിരിക്കും. ഓക്കെ, പോസ് ചെയ്തിട്ട് കമന്റും കൂടെ ചെയ്യുക. അപ്പോൾ ഞാൻ ഇപ്പോൾ ബാക്കി സോൾവ് ചെയ്യാം. ഓക്കെ, അപ്പം എന്താണ് നമ്മളിവിടെ ചോദിച്ചിട്ടുള്ളത്, സിമ്പിൾ ആയിട്ടുള്ള ഒരു ഫോർമുലയാണ് നമുക്ക് വരുന്നത് ഇതിൽ. ഓക്കെ, സിമ്പിൾ ആയിട്ടുള്ള ഫോർമുലയാണ് ഇതിൽ വരുന്നത്, ഡയറക്റ്റ് സബ്സ്റ്റിറ്റ്യൂഷൻ ആണ്. തെർമൽ സ്ട്രെസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, ഞാൻ ഇവിടെ താഴെ എഴുതാം, തെർമൽ സ്ട്രെസ്. എന്താണ് തെർമൽ സ്ട്രെസ്സിന്റെ ഫോർമുല, ആൽഫ ഡെൽറ്റ ടി ഇൻറ്റു ഇ. ആൽഫ ഡെൽറ്റ ടി ഇൻറ്റു. അപ്പോൾ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ കാണുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ വരും. ലെങ്ത്തിന്റെ ഇൻവോൾവ്മെന്റ് ഉണ്ടോ ഇല്ലയോ നമുക്ക് കൺഫ്യൂഷൻ വരും. അതിൽ കൺഫ്യൂഷൻ വേണ്ട. ഫോർമുല ഇതാണ്, തെർമൽ സ്ട്രെസ്സിന്റെ ഫോർമുല ആൽഫ ഡെൽറ്റ ടി ഇൻറ്റു ഇ ആണ് ഫോർമുല എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം എന്താണ്, നമ്മൾ ജസ്റ്റ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മതി. എന്താണ് ആൽഫ എത്രയാണ്, ആൽഫ എന്ന് പറയുമ്പോൾ 12 into 10 raised to minus 6. അതേപോലെ നമുക്ക് ചേഞ്ച് ഇൻ ടെമ്പറേച്ചർ എത്രയാണ്, 10. അതേപോലെ യങ്സ് മോഡുലസ് എത്രയാണ്, 2 into 10 raised to 5. ഓക്കെ, അപ്പോൾ നമുക്ക് ആൻസർ കിട്ടും. സിമ്പിൾ ആയിട്ടുള്ള ആൻസർ ആണ്, കാൽക്കുലേഷനും സിമ്പിൾ ആണ്. ഇവിടെ നമുക്ക് 5 ആണ്, അപ്പം ഇത് ക്യാൻസൽ ഔട്ട് ആയി. അതേപോലെ നമുക്ക് എന്താണ്, ഇത് -1 ആണ്, -1 ആണ്. അപ്പോൾ ഇത് രണ്ടും ക്യാൻസൽ ഔട്ട് ആകും. 12 into
24 MB. ക്ലിയർ ആണല്ലോ? സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, കാൽക്കുലേഷനും സിമ്പിൾ ആയിരുന്നു അല്ലേ? അപ്പോൾ ആൻസർ ഏതാണ്? ഇതിന്റെ ആൻസർ എന്ന് പറയുമ്പോൾ തെർമൽ സ്ട്രെസ് ആണ് ചോദിച്ചത്. അപ്പം ആൽഫ ഡെൽറ്റ ടി ഇൻറ്റു ഇ. ഓക്കെ, അപ്പം ആൻസർ എന്ന് പറയുമ്പോൾ 24 ആണ് കറക്റ്റ് ആയിട്ടുള്ള 24 MB ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും സംശയം, ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. താങ്ക്സ് എ ലോട്ട്.